அணுஹ பிரஹத் கிருஷஹ ஸ்தூலஹ குணபர்த் நற்குணோ மகான் அதர்தஹ சுதர்தஹ ஸ்வாஸ்யஹ பிராக்வம்சோ வம்சவர்த்தனஹ. 835 அணுஹ பகவானே அணு என்று பரையணும். சௌக்ஷ்மிய அதிசயசாலித்வாத் அணுஹ பகவானே அணுக்களில் அணு மகத்தில் மகத்த என்று பரையும். அணுன்னு பார்த்தா கண்ணுகொண்டு காணான் கழியாத்த அத்தையும் சூக்ஷமாய வஸ்து. எத்தையோ அணுக்கள் கூடியதான கஷ்டிச்சு நமக்கு காணும் கழியுன சிறிய வஸ்து. ஈ ஜனலிண்ட இடையில் கூடி ஜனல் அடைச்சு வைக்கணும். ஜனலிண்ட இடையில் கூடி பிரகாசம் அகத்தேக்கு கிடக்கணும். ஈ பிரகாசத்தில் சிலது இங்கே தொள்ளிச்சாடன போல சில தூளி கணங்கள் காணும். அதில் ஏற்றவும் ചെറുതில் 3 அணு உண்டுனா பரையா. அப்போ எத்தையுண்ட அணுவிட் வலிப்பம் நோக்கூ. அங்கேயுள்ள அணுவாய்ட்டு பகவான் இருக்கணும். ஈ ஹிரண்யகசிபு சோதிக்கணும், ஈ தூணில் உண்டோ என்ன உண்டு என்ன தைரியமாக பண்ணு பிரஹ்லாதன். பொட்டி பொழிச்சப்போ அதில் நின்று இறங்கி வரணும். எப்படா கேறியதை சோதிச்சால் பகவான் கேறான் வலிய தாமசம் ஒன்னும் இல்ல. அணுவாய்ட்டோ அணுவில் அணுவாய்ட்டோ இருக்கணும். வலிய ரூபம் ஆனிலோ கேறி போவான் பழுதொக்கே உண்டாகணும் அவஸ்த வர. அணுஹ பிரஹத் வலுது பிரஹத்வாத் பிரம்மணத்வாத் பிரம்ம. ஆவசியம் போல பகவான் வளர்ந்த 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 ஈ பிரபஞ்சத்தோளம் வலுதாகிறது கொண்டு பகவானே பிரம்மம் என்ன பரையணும். அது தான் பிரஹத். அணுஹ பிரஹத் கிருஷஹ ஸ்தூலஹ. கிருஷன் என்று பார்த்தால் அஸ்தூலம் ஸ்தூலம் அல்லாத்தது விபரீதம். ஸ்தூலம் விபரீதம் கிருஷம் சடச்சது. அப்போ சடச்ச வளரம் எல்லும் தொலியும் போல இருக்கணும். இது பிரமாணமான வேதவாக்கியம் அஸ்தூலம். பகவான் ஸ்தூலன் அல்ல. அப்ப அது ஒரு பேரை. இனி ஸ்தூல சர்வாத்மகத்வா எல்லா இடத்தும் நிறஞ்சு நிற்கிறது கொண்டு பகவான வண்ணம் எத்தையான பையன் பற்றிய. அதுகொண்டு பகவான் ஸ்தூலன். ஸ்தூலன் உள்ள வாக்கின தடிச்சவன் அர்த்தம். ஆளுகளோட தடி இப்போ நம்ம சில குஸ்திக்காருடையொக்கே படம் காணுண்டு டிவியில். ஒரு மாம்சபர்வதம் அதில் ஒரு சிறிய மண்ட அதில் ரெண்டு கண்ணு ஒரு மூக்கு அவருக்கு ஆக வலியொரு தேகம் மாத்திர அதான ஸ்தூலம். பசே அவரேக்காளக்கோ பகவான் ஸ்தூலம். ஈ லோகத்தின் எத்த வலிப்புண்டோ அத்தையும் பகவான் தேகம். குணபிருத் சத்வரஜ்தமசாம் சிருஷ்டிஸ்திதிலய கர்மசு அதிஷ்டாதத்வாத். குணங்களே பரிக்கணும். ஈ லோகத்தில் சிருஷ்டி ஸ்திதி சம்ஹாரம் மூணும் நடக்கணும். மூணும் நடக்கணுங்கில் மூணு குணங்கள் வேணும். தேவி பாகவதத்தில் ஒரிடத்து பிரம்மாவ் விஷ்ணு சிவன் மூணு பேரும் ஒரு தர்க்கம் நடத்தின போல ஒரு ரங்குண்டு. பிரம்மாவ் பரையணும் ஞானான மேலே, விஷ்ணு பரையணும் ஞானான மேலே, சிவன் பரையணும் நீங்கள் ரெண்டு பேரும் அல்ல ஞானான மேலே. எந்த அவரிங்கன தர்க்கிக்கான் காரணம் சிருஷ்டிக்க ஆளுக்கானோ சிரேஷ்டதான பிரம்மாவிட பரச்சு. ஒன்றும் இல்லாத இடத்து பலதும் உண்டாகச்சா அது எத்த வலியொரு காரியமாக. விஷ்ணு பண்ணு சிருஷ்டிச்சு என்னதுகொண்டு எந்த அதினொக்கே நிலநில்ப்பு வேண்டே. ஒரு குட்டி ஜனிச்சு அதின் பால் குடிக்கன் கிட்டி இல்லங்க ஆ குட்டியுடைய காரியம் மகா கஷ்டாவில்லே. அப்போ குட்டி ஜனிச்சு என்னேக்காளும் பிராதியம் ஆ குட்டிக்கு வேண்டது கிட்டுன்னு வந்தால் அது ஞானா கொடுக்கணும் விஷ்ணு. நீங்கள் ஒராள் சிருஷ்டிக்கையும் ஒராள் பாலிக்கையும் செய்து லோகம் இங்கே பெருகி பெருகி கொடமுள்ள சாக்கட்டிட்டது போல ஆயாலும். இப்போ தீவண்டிலொக்க இத்திரி ஸ்தலத்தொக்கே எத்த ஆளுக்கான பர்த்து கொடுக்கணும். எங்கே எத்த ஆளுகள் 72 பேருக்கு இருப்பிடம், 72 பேருக்கு கிடப்பிடம். இது ரெண்டும் கூடி எங்கே இருப்பிடத்தேக்காளும் கூடுதல் கிடப்பிடம் வேண்டே. பசே அவிட புறத்தை எழுதிட்டு டு சீட் 72, டு ஸ்லீப் 72. இது புறத்து நின்ன ஒராளுக்கு இது அதிசயம் தான். இருக்கன் 72 பேருக்கு இருக்கன் அத்தையும் ஆளுகளுக்கு கிடக்கையும் செய்யும் பண்ணது எங்கேயும் இங்கே ஒன்று இங்கே ஒன்று இங்கே லோவர் பர்த், மிடில் பர்த், அப்பர் பர்த்.
അങ്ങനെയായാൽ ഭഗവാൻ ശിവൻ പറഞ്ഞു, നിങ്ങൾ സൃഷ്ടിക്കുകയും പാലിക്കുകയും ചെയ്തതുകൊണ്ടായില്ല, ഗോഡൗണിൽ ചാക്ക് അട്ടിയിടും പോലെ ഇങ്ങനെ ലോകത്തിലെ ആളുകളൊക്കെ അട്ടിയിടപ്പെട്ടാൽ എന്താ അതിനർത്ഥം? അപ്പൊ ആളുകൾക്ക് അങ്ങടും ഇങ്ങടൊക്കെ നീങ്ങാനും പെരുമാറാനും ഒരു തഞ്ചം വേണ്ടേ? അതിന് ഞാൻ വേണം എന്തിന് സ്ഥലം ഒഴിച്ചെടുക്കാൻ? ഞാനാണ് ഓരോരുത്തരെ കൊണ്ടുപോകണത്. അപ്പൊ സ്ഥലമായി മുത്തി ചെത്തിട്ട് വേണം കട്ടിലൊഴിയാന്ന് പറഞ്ഞ പോലെയാണ്. മുത്തി കട്ടിലിൽ കിടക്കുക 20 കൊല്ലമായിട്ട്, മുത്തി ഇരിക്കുമ്പോൾ പിന്നെ ആ കട്ടിലൊഴിച്ചു തരുമെന്ന് മുത്തിയോട് പറയാൻ പറ്റില്ല. അപ്പോൾ പ്രാർത്ഥന എന്താ വെച്ചാൽ, ഒരു കട്ടിലിൽ കിടക്കണമെന്ന് മോഹം തുടങ്ങി കുറക്കാലായി, മുത്തി ഒഴിഞ്ഞിട്ട് വേണ്ടേ കട്ടിലൊഴിയാൻ. ഒഴിച്ചു കൊടുക്കുന്ന ആളാണ് ശിവൻ. മുത്തിയൊക്കെ ഒഴിച്ച് ഈ ആൾക്ക്, ഞാനും മുത്തനോ മുത്തിയോ ഒക്കെ ആവാറായി, എന്നിട്ടും മുത്തി പോണില്ല. ഈ വയസ്സ് ഇപ്പൊ ചൈനക്കാരെ പറ്റി പറയും, ചൈനയിൽ 100 വയസ്സ്, 80 വയസ്സ്, 60 വയസ്സ്, 40 വയസ്സ്, 20 വയസ്സൊക്കെയുള്ള 4-5 തലമുറ ഏകകാലത്തൊക്കെ ഉണ്ടാവും. ജീവിതം വളരെ സിമ്പിളാ. ജീവിതം എത്ര സിമ്പിളാവണോ അത്രയ്ക്ക് ആയുസ്സം കിട്ടും, അതാണ് കാര്യം. അപ്പൊ ഈ 100 വയസ്സുള്ള അങ്ങേര് 80 വയസ്സുള്ള മകനെ അടിച്ചു. 60 വയസ്സുള്ള ആള് 80 വയസ്സുള്ള അച്ഛനെ ആശ്വസിപ്പിച്ചു, സാരല്ല മുത്തശ്ശന് വയസ്സായി, എന്തോ ദേഷ്യം വന്നു, അടിച്ചു എന്ന് കൂട്ടിയാൽ മതി, അച്ഛൻ സങ്കടപ്പെടണ്ട. 60 വയസ്സുള്ള മകൻ 80 വയസ്സുള്ള അച്ഛനെ 100 വയസ്സുള്ള മുത്തശ്ശൻ തല്ലിയതിനെ ആശ്വസിപ്പിക്കാം. അപ്പൊ ഈ 80-കാരൻ പറയാത്തരേ, അച്ഛൻ അടിച്ചതിലല്ല എനിക്ക് സങ്കടം, പഴയ അടിയുടെ ചൂടില്ല അപ്പോ, അതിനർത്ഥം ഞാൻ അച്ഛനെ വേണ്ടതുപോലെ നോക്കണില്ല എന്നല്ലേ എന്നാണ്. അതോർത്തിട്ടുള്ള സങ്കടാത്ര 80-കാരൻ. പണ്ട് ഞാൻ ഈ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടി കൊണ്ടിട്ടുണ്ട്, ഇങ്ങനെ കാന്താരിമുളക് പോലെ അടി കൊണ്ടേടം അങ്ങനെ. ഇപ്പൊ അത് എന്താ വെറുതെ തൂവല് കൊണ്ട് തട്ടും പോലെ തോന്നുന്നുള്ളൂ. അതിനർത്ഥം എൻ്റെ അച്ഛന് ബലം കുറഞ്ഞു എന്ന. അച്ഛന് ബലം കുറഞ്ഞെങ്കിൽ ആഹാരം കൊടുക്കാൻ ഞാൻ അമാന്തിച്ചു എന്ന്. കുറ്റബോധം കണ്ട 80-കാരൻ കരയണ, അല്ലാണ്ട് വേദനിച്ചിട്ടല്ല എന്ന് പറയും. അപ്പൊ ഈ തലമുറകളെ പറ്റി പറയുമ്പോ സ്ഥൂലഹ ഗുണപ്പെടുത്തും. അപ്പൊ ശിവൻ എന്ത് പറഞ്ഞു? ഞാനാണ് സ്ഥലം ഒഴിച്ചു തരണത്, മുത്തിയെ നീക്കിയാലല്ലേ നിങ്ങൾക്കതിൽ കട്ടിലിൽ കിടക്കാൻ പറ്റും. ഇങ്ങനെ 3 പേരും തർക്കിക്കുമ്പോൾ ഒരു വിമാനം വന്ന് നിന്നു. അതിൽ നിന്നൊരാളിറങ്ങി നിങ്ങളെ അമ്മ വിളിക്കണോ എന്ന് പറഞ്ഞു. ജഗദീശ്വരിയുടെ സന്നിധിയിലേക്ക് ഇവരെ 3 പേരെയും കൊണ്ടുപോവാം. പോണ വഴിക്ക് തേരിലിരുന്നുകൊണ്ട് അവർ ചില രംഗങ്ങൾ കാണുന്നു. അതിലൊരു രംഗം ഒരുപാട് വിഷ്ണുക്കൾ, മറ്റൊരു രംഗം ഒരുപാട് ബ്രഹ്മാക്കൾ, വേറെ ഒരു രംഗം ഒരുപാട് ശിവന്മാർ. താൻ ഒരാളേ ഉള്ളൂ, താനാ കേമൻ എന്ന് പറഞ്ഞവർക്ക് തന്നെ പോലെ 1000-കണക്കിന് ആളുകളെ കണ്ടപ്പോ, ഈ പുതുമ പുതുമ എന്ന് പറയുന്നത് അപൂർവമാവുമ്പോഴാണ്. എല്ലായിടത്തും എല്ലപ്പോ നടക്കണയിടം മുഴുവനും സ്വർണം കിടന്നാൽ പിന്നെ സ്വർണ്ണക്കടയ്ക്ക് വല്ല മതിപ്പുണ്ടോ? നടക്കണയിടം മുഴുവൻ മണ്ണ, അതുകൊണ്ടാണ് സ്വർണ്ണക്കടയിൽ കയറി ചെല്ലണത്. നടക്കണ സ്ഥലം മുഴുവൻ സ്വർണ്ണമാണെങ്കിൽ പിന്നെ മണ്ണ് വിൽക്കണ കടയുണ്ടോന്നേ നോക്കുള്ളൂ. അതാണ് അപ്പ അപൂർവം. ദേവി 3 പേരെയും മുമ്പിൽ വരുത്തി. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നിങ്ങളൊന്നുമല്ല ലോകത്തിലെ അപൂർവം എന്ന്. അപൂർവമാണെങ്കിൽ ഇത്രയധികം ബ്രഹ്മാക്കളെ കാണില്ല, ശിവന്മാരെയും കാണില്ല, വിഷ്ണുക്കളെയും കാണില്ല. ഓരോരുത്തർക്കും സൃഷ്ടിയും തുതിയും സംഹാരവും ചെയ്യാൻ ശക്തി തരുന്നത് ഞാനാണ്. സൃഷ്ടികർത്രി ബ്രഹ്മരൂപ ഗോത്രി ഗോവിന്ദരൂപിണി സംഹാരിണി രുദ്രരൂപ. അപ്പം ഞാൻ തന്നെയാണ് നിങ്ങളുടെ ഉള്ളിലിരുന്നു കൊണ്ട് എങ്ങനെ രജോഗുണത്തെ അകത്ത് പ്രവേശിപ്പിച്ചപ്പോൾ ബ്രഹ്മാവിന് സൃഷ്ടി ചെയ്യാൻ പറ്റി. സത്വഗുണത്തെ വിഷ്ണുവിൻ്റെ ഉള്ളിൽ പ്രവേശിപ്പിച്ചപ്പോൾ വിഷ്ണുവിന് പാലനം ചെയ്യാൻ പറ്റി. തമോ ഗുണത്തെ ശിവനിൽ പ്രവേശിപ്പിച്ചപ്പോൾ ശിവന് സംഹാരകർമ്മം ചെയ്യാറ്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഗുണങ്ങളാണ് കാരണം. അപ്പോൾ പരബ്രഹ്മം എന്ന് പറയുന്ന പരമാത്മാവിന് ഗുണഭൃത് എന്നൊരു പേര്. സത്വരജസ്തമോ ഗുണങ്ങളെ തൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് എപ്പോൾ ആർക്ക് എന്തിന് കൊടുക്കണമോ അത് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഗുണഭൃത് നിർഗുണ വസ്തുത ഗുണാഭാവ. ഈ ഗുണങ്ങളൊക്കെ തൻ്റെ കയ്യിലുണ്ടെങ്കിലും താൻ ഗുണത്തിന് അതീതനാണ്.
പാമ്പിന്റെ ദേഹത്തിൽ വിഷമുണ്ടെങ്കിലും ആ പാമ്പിനെ ആ വിഷം ബാധിക്കുന്നില്ല. ഏതെങ്കിലും പാമ്പ് തൻ്റെ തന്നെ വിഷം കൊണ്ട് ചത്തു അതിന് വരില്ല. പാമ്പിന്റെ കടി ഏൽക്കുന്ന ആൾക്ക് ആ വിഷപ്പല്ലിൽ കൂടി ദേഹത്തിൽ വിഷം ഇറങ്ങുന്നതുകൊണ്ടാണ് രക്തത്തിൽ വിഷം കലർന്ന് ചാവണത്. പാമ്പിനാണെങ്കിലും ആ ഭയമേ ഇല്ല. എന്ന പോലെ ഗുണങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്നു, അതേസമയം ഗുണങ്ങൾക്ക് അധീനനല്ലാത്തതാണ്. അതുകൊണ്ട് നിർഗുണൻ.